നമസ്കാരം. പഞ്ചായത്ത് അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ്. ഒരു കാര്യം നമുക്കെല്ലാം അറിയാം, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് ജനങ്ങൾ വോട്ട് നൽകുന്നത് മിക്കയിടത്തും വ്യക്തികളെ നോക്കിയാണ്. വ്യക്തികളെന്നാൽ നിലവിൽ ആ പഞ്ചായത്തിലെ അതാത് വാർഡുകളിൽ ഉണ്ടാകാനിടയുള്ള ആകപ്പാടെയുള്ള കുറച്ച് കുടുംബങ്ങളിൽ അവരുടെ കാര്യങ്ങളിൽ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകനുണ്ടെങ്കിൽ, അതായത് നമ്മൾ പാർട്ടിയൊന്നും നോക്കാതെ ഏത് പാർട്ടിയാണ് എന്ന് നോക്കാതെ അവർക്ക് സാധാരണ വോട്ട് നൽകും, പിന്നെ ബന്ധുക്കൾക്കും അല്ലെങ്കിൽ സുഹൃത്തുക്കളും ഒക്കെ മത്സരിക്കുന്നുണ്ടാകും, അവർക്കൊക്കെ നമ്മൾ വോട്ട് നൽകാറുണ്ട്, വിജയിക്കാറുമുണ്ട്. കുറച്ച് വോട്ടുകളുടെ മാർജിനിലായിരിക്കും ഇവരൊക്കെ വിജയിക്കുക എന്നത് യാഥാർത്ഥ്യം. ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്ക് എന്തിനാണ് വോട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തിന് BJP വോട്ട് ചെയ്യണം എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉത്തരം വേണ്ടേ? BJP പ്രവർത്തകൻ അല്ലെങ്കിൽ BJP-ക്കാരായാലും ചിലപ്പോൾ ചോദിച്ചു പോകും, BJP വോട്ട് ചെയ്യണോ, അല്ലെങ്കിൽ BJP എന്തിനാണ് വോട്ട് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു പോകും. ആർക്കെങ്കിലും വോട്ട് ചെയ്താൽ പോരെ, നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടുള്ള സ്ഥിരം മുഖങ്ങൾക്ക് വോട്ട് നൽകിയാൽ പോരെ എന്നൊരു ചോദ്യം, അത് നമ്മൾ ചിലപ്പോൾ അത് നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. പിന്നെ സാധാരണക്കാരനായ ഒരു പൗരൻ എന്തിന് BJP വോട്ട് ചെയ്യണം? ഈ ചോദ്യം പൊതു സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സാധാരണക്കാരിൽ നിന്ന് ഉണ്ടായാൽ എന്താണ് നമ്മുടെ പ്രതികരണം? കുറേ പോസ്റ്റൊക്കെ എടുത്ത് ഷെയർ ചെയ്താൽ, അല്ലെങ്കിൽ നമ്മൾ ഫേസ്ബുക്കിലൂടെയൊക്കെ കുറേ പോസ്റ്റ് ചെയ്യുകയും സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ പറയുകയും അല്ലെങ്കിൽ കുറേ എന്തെങ്കിലുമൊക്കെ എഴുതി പിടിപ്പിക്കുകയും ഒക്കെ അല്ലല്ലോ ചെയ്യേണ്ടത്. കൃത്യമായ മറുപടി നമ്മൾ കൊടുക്കേണ്ടേ? ചില മറുപടികൾ ഇതിലുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കണം പ്രിയപ്പെട്ട സ്നേഹിതർ, സുഹൃത്തുക്കൾ, പ്രേക്ഷകർ. ഭാരതത്തിൽ അടുത്ത സമയത്ത് ഏറ്റവും കൂടുതൽ ജനക്ഷേമ പദ്ധതികൾ കൊണ്ടുവന്ന സർക്കാരാണ് ശ്രീ നരേന്ദ്രമോദി സർക്കാരിൻ്റേത്. ഈ ജനക്ഷേമ പദ്ധതികളെല്ലാം ജനങ്ങളിൽ നിന്ന് കേരള സർക്കാരും കോൺഗ്രസ് പ്രമുഖരും മറച്ചുവെച്ചപ്പോൾ ഗ്രാമാന്തരങ്ങളിൽ ഈ പദ്ധതികളെപ്പറ്റി പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ഉപഭോക്താക്കളെ ചേർക്കുകയും ചെയ്തത് BJP യുവമോർച്ചയുടെയും പ്രവർത്തകരാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം. ആ പ്രവർത്തകർ അധികാരം ലഭിക്കുമെന്നോ നിങ്ങൾ വോട്ട് ചെയ്യുമെന്നോ ഒന്നും കരുതിയല്ല ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത്. എന്നാൽ അവർക്ക് ഈ ഒരു വിഷയത്തിൽ അധികാരം കൂടി ലഭിച്ചാൽ പഞ്ചായത്തിലൂടെ നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരമുണ്ടാകും, നിങ്ങൾക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടാകും എന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക. അടുത്ത കാര്യം, കേരളത്തെ കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് LDF ഭരിച്ച് മുടിച്ച് തേച്ച് കഴിയതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. ആഗോള ഭീകരവാദ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് മയക്കുമരുന്ന് കടത്ത്, അതുപോലെ കള്ളപ്പണം ഇടപാട് ഒക്കെ നടത്തിയവരാണ് ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നവരുമായി ബന്ധപ്പെട്ട പലരും എന്നത് പുറത്തു വന്ന കാര്യം നമുക്കറിയാം. നിങ്ങൾ സ്വയം ഒന്ന് ആലോചിക്കുക, നിങ്ങളുടെ ആ പ്രദേശത്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിലോ ഒക്കെ പോകുമ്പോൾ അവരുടെ കയ്യിൽ കഞ്ചാവും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെ എത്തിക്കുന്നവർ ആരാണ്? അതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളുണ്ട്, അനുഭവങ്ങളുണ്ട്. അവരെ സംരക്ഷിക്കുന്നവർ ആരാണ്? ഈ കഞ്ചാവ് കച്ചവടം രാജ്യവ്യാപകമായി നടത്തി ഇന്ന് ജയിലിൽ കിടക്കുന്നവർ ആരാണ്? നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക് ഒന്ന് നോക്കുക, നിഷ്കളങ്കമായ മുഖത്തേക്ക്. അവൻ കഞ്ചാവും വലിച്ച് ഇങ്ങനെ ഓരോ അരപ്രാണനായി മുരച്ച് അകാലവൃത്തി ഉടയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ രീതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ സമൂഹത്തിന് ഒരു ബാധ്യതയായി അല്ലെങ്കിൽ ഒരു വലിയ ബുദ്ധിമുട്ടായി മാറാൻ നമ്മൾ ആലോചിക്കുന്നുണ്ടോ? പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ കാർന്നു തിന്നുന്ന, അവരുടെ മനസ്സിനെയും ശരീരത്തെയും കാർന്നു തിന്നുന്ന ഈ മയക്കുമരുന്ന് കച്ചവടത്തിൽ ഇടപെട്ടവർ വേറെ ആരുമല്ല, ഇപ്പോൾ ആരോപണ വിധേയൻ പാർട്ടി സെക്രട്ടറിയുടെ മകനാണ് കേട്ടോ, അറിയാമല്ലോ. ഇല്ലെങ്കിൽ വേറൊന്നും കൂടി ആലോചിക്കുക, കേന്ദ്രത്തിൽ അധികാരത്തിൽ ഇരിക്കുന്നത് നരേന്ദ്രമോദിയും അമിത്ഷായും ഒന്നും അല്ലായിരുന്നു എങ്കിൽ ആ മയക്കുമരുന്ന് കേസിലെ പ്രതികൾ ഇന്ന് പിടിയിലാകുമായിരുന്നു, അകത്താവുമായിരുന്നു. പരസ്പരം മൂടുതാംഗികളായ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അവരെ പുഷ്പം പോലെ പുറത്തിറക്കുമായിരുന്നില്ലേ? നിഷ്പക്ഷമായി കുറ്റാന്വേഷണ ഏജൻസികൾക്ക് പ്രവർത്തിക്കാൻ കഴിയുമായിരുന്നു? ഒരിക്കലുമില്ല. ചിന്തിക്കുക. അടുത്ത കാര്യം കൂടി നോക്കാം. പഞ്ചായത്തുകൾക്ക് നിസ്സാരമായ അധികാരമല്ല ഉള്ളത് എന്നതാണ് അടുത്ത കാര്യം, എല്ലാവർക്കും അറിയാമല്ലോ. ഇത് കേൾക്കുമ്പോൾ എവിടെയാണ് പണിയെടുക്കുന്നത്? ബീഹാർ, ഗുജറാത്ത്, ബംഗളൂരു, മുംബൈ, ഡൽഹി, UAE, സൗദി, ഖത്തർ. ഈ കോവിഡ് മഹാമാരിയുടെ കാലത്തും ഉറ്റവർ നാട്ടിൽ കിടന്ന് ബുദ്ധിമുട്ടുമ്പോൾ അവരുടെ അടുത്ത് പോകാൻ പോലും ആകാതെ, അവരെ ഒരു നോക്ക് കാണാൻ പോലും ആകാതെ എല്ലാവരും അന്യരാജ്യങ്ങളിൽ കഴിയുന്ന ഒരു വ്യവസ്ഥയുണ്ട്, പ്രത്യേകിച്ചും വടക്കേ മലബാറിലൊക്കെ തന്നെ. അന്യസംസ്ഥാനങ്ങളിൽ പണിയെടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് നമുക്ക്? അതായത് അന്യസംസ്ഥാനങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ബംഗളൂരു പോലൊരു നഗരം കേരളത്തിൽ ഉണ്ടാകാത്തത്? ഹൈദരാബാദോ അതുപോലെ ഗുജറാത്തിലെ ഗാന്ധിനഗറോ കോയമ്പത്തൂരോ പോലും കേരളത്തിൽ ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ്? സിമ്പിൾ ആൻസർ, കൊള്ളാവുന്ന വ്യവസായങ്ങൾ പോലും കേരളം വിട്ട് ഓടിപ്പോകുന്നത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഈ നാടിനെ ആ നിലയിലാക്കിയവർക്ക് ഇനിയും നമ്മൾ വോട്ട് ചെയ്യണോ എന്ന കാര്യമാണ് നമ്മൾ പരിശോധിക്കേണ്ടത്, ആലോചിക്കേണ്ടത്. പിന്നെ ഈ നാട്ടിലാകെയുള്ളത് കച്ചവടം, കടകൾ, എല്ലാവർക്കും കടകൾ, പല ബിസിനസ്സുകളുണ്ട്. പലചരക്ക് കടകൾ മുതൽ സൂപ്പർ മാർക്കറ്റുകൾ വരെ തുണിക്കടകളുണ്ട്. അതുപോലെ അന്യസംസ്ഥാനങ്ങളിൽ സാധനങ്ങൾ നിർമ്മിക്കുന്നു. നമ്മൾ അന്യരാജ്യങ്ങളിൽ ചോര നീരാക്കി ഒറ്റയ്ക്ക് കിടന്ന് നരകിച്ച് അടിമയായി പണിയെടുത്ത് പണം നാട്ടിലേക്ക് അയക്കുന്നു. ആ പണം കൊണ്ട് നാം സാധനങ്ങൾ വാങ്ങുന്നു. അതിനായി കച്ചവട സ്ഥാപനങ്ങൾ നാട്ടിൽ കൂണുപോലെയുണ്ട്. ഒറ്റക്കാര്യം ചോദിച്ചോട്ടെ,
ഇതിൽ നിങ്ങളിൽ ആർക്കെങ്കിലും വിജയകരമായ ഒരു കച്ചവട സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കുമോ? അതായത് സമ്പൂർണ്ണ വിജയത്തിലേക്ക് ഒരു പരിധിയിൽ കൂടുതൽ, അതായത് നമുക്ക് ചില കച്ചവടമൊക്കെ നടക്കുമായിരിക്കുമെങ്കിലും അത് നമ്മുടെ ഒരു ജീവനോപാധിയായി അല്ലെങ്കിൽ ആ രീതിയിൽ നല്ല ഒരു രീതിയിൽ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പലപ്പോഴും അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ട്. അതായത് ഒരു സുഹൃത്ത് ബേക്കറി തുടങ്ങിയ ഒരു കഥ കേൾക്കാനിടയായിട്ടുണ്ട്. അതായത് നാടും നഗരവുമൊക്കെയുള്ള പ്രധാനപ്പെട്ട ഒരു നഗരത്തിലാണ് അദ്ദേഹം അല്പം പണമൊക്കെ കടമെടുത്ത് ബേക്കറി തുടങ്ങിയത്. എന്നാൽ ആ റോഡിൽ തന്നെ ഒരു വർഷത്തിനകം പുതിയൊരു ബേക്കറി പ്രത്യക്ഷപ്പെട്ടു. ഈ സുഹൃത്തിൻ്റെ കടയേക്കാൾ പാതി വിലക്കാണ് അവിടെ സാധനം വിൽക്കുന്നത്. എങ്ങനെ വിൽക്കുന്നു അറിയില്ല, എങ്ങനെ നോക്കിയാലും ആ വിലയ്ക്ക് മുതല് പോലും കിട്ടില്ല, ഉറപ്പാണ്. പിന്നെ എങ്ങനെ അയാൾ സാധനം വിൽക്കുന്നു എന്ന ചോദ്യമുണ്ട്, അറിയില്ല. അയാളോട് പിടിച്ചു നിൽക്കാനാവാതെ സുഹൃത്ത് ബേക്കറി പൂട്ടി രക്ഷപ്പെട്ട ഒരു കഥ കേട്ടിട്ടുണ്ട്. ലക്ഷങ്ങൾ നഷ്ടമായി. ഇപ്പോൾ ഉള്ള വസ്തുവൊക്കെ വിറ്റ് ചെറിയൊരു പലചരക്ക് കട നടത്തി ഒരു ചെറിയ ഗ്രാമത്തിലാണ് ആ സുഹൃത്ത് ജീവിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് ബേക്കറിക്കാരൻ പാതി വിലയ്ക്ക് സാധനം വിറ്റത് എങ്ങനെയെന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അതായത് ഈത്തപ്പഴത്തിൽ കേരളം മുഴുവൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്ന കുരുക്കൾ എങ്ങനെയാണ് നമ്മളെയെല്ലാം ബാധിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കുക. അതായത് വിദേശത്തുനിന്നും കള്ളപ്പണവും കള്ളത്തരത്തിലൂടെ കൊണ്ടുവരുന്ന പല സാധനങ്ങളും അത് പണമാക്കി മാറ്റി കള്ളനോട്ട് അതുപോലെയുള്ള സംഭവങ്ങളിലേക്ക് എത്തിച്ച് അങ്ങനെ നടന്നു വരുന്ന നിരവധി അനവധി സ്ഥാപനങ്ങൾ ഇന്ന് കൂണുപോലെ ഇവിടെ തുണിക്കടകളായിട്ടും ബേക്കറികളായിട്ടും ഒക്കെ മുളച്ചു പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിനൊക്കെ അനുമതി കൊടുത്തത് ആരാണ്? ഇത് എങ്ങനെ ഇവിടെ ഇതൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നു? എന്താണ് ഇതിനുള്ള ആ ഒരു അനുവാദം എങ്ങനെ ഇവർക്ക് കിട്ടി? പിന്നെ അടുത്ത കാര്യം, ഏത് മഹാമാരി വരുമ്പോഴും അത് ഈ ലോകം പ്രതിരോധിക്കുന്നത് എങ്ങനെയാണ്? മഹാമാരിയുടെ ഉത്ഭവസ്ഥാനത്ത് തന്നെ അത് പടരുന്ന രീതികൾ നിരീക്ഷിച്ച് അതിനെ അവിടെ തന്നെ ഒതുക്കും. അതാണ് സാധാരണ ചെയ്യുന്നത്. എബോള ആഫ്രിക്കയിൽ പടരുമ്പോൾ അങ്ങനെയാണ് അതിനെ ഈ ആഫ്രിക്കൻ രാജ്യങ്ങൾ പോലും അതിനെ ഒതുക്കിയത്. മറ്റു പല വൈറൽ മഹാമാരികളും ഉത്ഭവസ്ഥാനത്ത് തന്നെ നിർത്തിവെച്ചത് അങ്ങനെയാണ്, ആ രീതിയാണ് അവലംബിക്കുന്നത്. അങ്ങനെ നിർത്തണം എങ്കിൽ നമുക്ക് ആ രോഗത്തെപ്പറ്റിയുള്ള മുഴുവൻ വിവരങ്ങളും വേണം. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന ചൈന ആ വിവരങ്ങൾ മുഴുവൻ ഒളിച്ചുവെച്ചു. അതുകൊണ്ട് മാത്രമാണ് കോവിഡ് എന്ന മഹാമാരി ലോകം മുഴുവൻ വ്യാപിച്ചത്. നിങ്ങൾക്ക് അരുൺ ജെയ്റ്റ്ലിക്ക് എന്തായിരുന്നു രോഗമെന്നറിയാം, സുഷമ സ്വരാജിന് എന്തായിരുന്നു രോഗമെന്നറിയാം, അതുപോലെ തന്നെ നമ്മുടെ മുൻ പ്രധാനമന്ത്രി വാജ്പേയിജിയുടെ അസുഖ വിവരങ്ങൾ പരസ്യമായി അറിയാം. എന്നാൽ പിണറായിക്ക് എന്താണ് രോഗം എന്ന് ഇതുവരെ ആർക്കെങ്കിലും കൃത്യമായി അറിവുണ്ടോ? നമുക്കറിയില്ല. കൊടിയേരിക്കും രോഗമെന്താണെന്ന് അറിയില്ല. ലെനിൻ മരിച്ചതെങ്ങനെയാണെന്നോ അതുപോലെ സ്റ്റാലിൻ മരിച്ചതെങ്ങനെയാണെന്നോ ഔദ്യോഗികമായി ഇന്നും സത്യം പുറത്തു വന്നിട്ടില്ല. കമ്മ്യൂണിസം കള്ളം പറയുന്നത് ഇങ്ങനെയാണ്. അത് മനഃപൂർവ്വം തന്നെ ആണ് ഈ രോഗം ഉണ്ടാക്കിവിട്ടത് ചൈന, ലോകത്തെ നശിപ്പിക്കുവാൻ എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതായത് എങ്ങനെ നോക്കിയാലും എങ്ങനെ തിരിഞ്ഞാലും ഇവിടെ ജനങ്ങൾക്ക് രക്ഷ നൽകുന്ന അല്ലെങ്കിൽ ജനങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു ഇച്ഛാശക്തിയുള്ള സർക്കാർ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ പല കാര്യങ്ങളും ഈ കമ്മ്യൂണിസ്റ്റുകാരും അങ്ങനെയുള്ള ആളുകളും ഒന്നും വിചാരിച്ചിട്ട് നടക്കാത്തത് എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ സാഹചര്യം കോവിഡിന് വളരെ അനുകൂലമായിരുന്നു നിയന്ത്രിക്കാനായിട്ട്. ആദ്യം ഒന്നും രണ്ടും കേസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഗൾഫുകാരൻ്റെ കാശ് നിന്ന് വീർത്ത് കിടക്കുന്ന ലക്ഷക്കണക്കിന് സ്വകാര്യ ആശുപത്രികൾ. ആ സ്വകാര്യ ആശുപത്രികളിൽ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് ജോലി ചെയ്യുന്ന വിദഗ്ധരോ ഡോക്ടർമാർ, നഴ്സുമാർ, ആരോഗ്യ പ്രവർത്തകർ, ലോകമെങ്ങും നഴ്സുമാരെ കയറ്റി അയക്കാൻ തുടങ്ങിയ അനേകം നഴ്സിംഗ് കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ, ഇതെല്ലാം കേരളത്തിൻ്റെ ഗുണം കൊണ്ടൊന്നും ഉണ്ടായതല്ല. ആഗോള മാർക്കറ്റിലെ സാധ്യതകൾ മനസ്സിലാക്കി ഇവിടെ ബിസിനസ് തുടങ്ങിയതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പച്ചപിടിക്കണ്ടേ? അതിനുവേണ്ടി എന്തെങ്കിലും ഒരു തന്ത്രം ഇവർ മെനഞ്ഞതാണോ എന്ന സംശയം കൂടി പൊതുസമൂഹം ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ചുകൂടി പുറകോട്ട് പോകാം. പ്രളയം വന്നു. സകല ക്യാമ്പുകളിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകൾ പഴയ സാരികൾ വരെ അടിച്ചുമാറ്റിയതിൻ്റെ വാർത്തകളും വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്. സോഷ്യൽ മീഡിയ നിറചിത്രങ്ങൾ അതിനായി പിരിച്ച ഫണ്ട് പോലും പുട്ടടിച്ചു ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ. UAE നിന്ന് 700 കോടി കൊണ്ടുവരും എന്ന് കള്ളം പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? അത് എന്തിനായിരുന്നുവെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന നാടകങ്ങൾ. ഈ നാടകങ്ങളുടെ പിറകിലേക്ക് നോക്കിയാലാണ് നമുക്ക് ഇതൊക്കെ മനസ്സിലാകുന്നത്. ലോക്കൽ മെമ്പർമാർ വരെ എല്ലാത്തിലും കൈയിട്ട് വരി. അവർക്കിനിയും നിങ്ങൾക്ക് വോട്ട് ചെയ്യണോ എന്ന ചോദ്യമുണ്ട്. കാരണം പഞ്ചായത്ത് ആ സമയത്തൊക്കെ തന്നെ വലിയ വലിയ കാര്യങ്ങളൊക്കെ തന്നെ മുന്നിലോട്ട് കൊണ്ടുവന്ന് വലിയ വലിയ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തിയെന്നൊക്കെയാണ് പറയുന്നത് പ്രളയത്തിൽ. പക്ഷേ മുഴുവൻ വീട്ടിൽ കൊണ്ടുപോയി പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയ്ക്ക് സാരി കൊടുക്കുന്ന കാഴ്ചയും പഞ്ചായത്ത് പ്രസിഡന്റ്, കമ്മ്യൂണിസ്റ്റുകാരനായ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വീട് ഇവിടെ കൊടുത്ത സാധനങ്ങൾ കൊണ്ട് നിറച്ചു വെച്ചിരിക്കുന്ന കാഴ്ചയും ഒക്കെ ഞാൻ പല സ്റ്റോറികളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതിലൂടെ സൂചിപ്പിച്ചുള്ളൂ. അതായത് എന്തുകൊണ്ട് BJP വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്തിന് BJP വോട്ട് ചെയ്യണം എന്ന് ഒരു സാധാരണക്കാരൻ ചോദിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ മതി. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാടുണ്ട്, നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങൾക്കറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്കും പറഞ്ഞു തരിക, തീർച്ചയായും അത് വാർത്തയായി അവതരിപ്പിക്കാം. ഇത് BJP വോട്ട് ചെയ്യേണ്ടത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ്. അതായത് ഇത്തരത്തിൽ നാടിനെ മുടിച്ചുകൊണ്ടിരിക്കുന്ന, ഇത്തരത്തിൽ നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന, കാലങ്ങളായി നാടിനെ വിറ്റുതുലച്ചുകൊണ്ടിരിക്കുന്ന, നാടിനെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ UDFനും LDFനും നമ്മൾ വോട്ട് ചെയ്യണോ എന്നുള്ള കാര്യം ഒന്ന് ഇരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. മാത്രമല്ല ഇവിടെ പലതും, ഇവിടെ സേവാഭാരതി പണിത വീട് ഇവിടെ സ്വന്തം പേരിലാക്കി പോസ്റ്റ് അടിച്ചിറക്കി എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെയാണ് മനുഷ്യരെ പറ്റിക്കാൻ നൂറുകണക്കിന് പറയാനുണ്ട്. അതുപോലെ തന്നെ ശബരിമല വിഷയത്തിൽ, ശബരിമല അയ്യപ്പനെ, ആ ഭഗവാൻ
ഭഗവാൻ തന്നെ ഇപ്പൊ ഭക്തജനങ്ങളോട് അങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിരിക്കുക. ഈ അവസ്ഥയിൽ എത്തിച്ചതൊക്കെ ആരാണ്? ശബരിമല വിഷയം മാത്രം മതി. നമ്മൾ ആ വിഷയം നേരത്തെ പരാമർശിച്ചത് കൊണ്ടാണ് അത് ആദ്യ ഭാഗത്ത് പറയാത്തത്. ശബരിമലയിലെ നിലപാടെന്താണ് എന്ന് സ്ഥാനാർത്ഥികളോട് ചുമ്മാ ഒന്ന് ചോദിച്ചു നോക്കൂ. ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ ഭിക്ഷയൊക്കെ നടക്കുന്നുണ്ട്. ഭിക്ഷ കൊടുക്കണോ വേണ്ടയോ എന്ന് ജനങ്ങൾക്ക് തീരുമാനിക്കാം. എന്തൊക്കെയായാലും ശരി, സൽഭരണം വരണം, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഭരണം വരണം, ജനങ്ങൾ നന്നാകണം, നാട് നന്നാകണം. അതിന് എല്ലാവരും ആലോചിച്ച് അവരവരുടെ സമ്മതിദാനാവകാശം നിർവഹിക്കും. വെബ് ഡെസ്ക് 10 മിനിറ്റ് ന്യൂസ്.